ഫിഷിങ്ങും അതിൻ്റെ ടൈപ്സും പിന്നെ ഒരു യൂമെട്രിക് ഫിഷിങ്ങും. ഈ ഭാഗത്തുനിന്ന് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതിൻ്റെ ഡെഫിനേഷൻ ചോദിക്കാറേ ഉള്ളൂ. അതായത് ഡയറക്റ്റ് ആയിട്ടോ ഒന്നെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഈ ഡെഫിനേഷൻ ചോദിക്കും, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ഓവർ ഫിഷിങ്ങിൻ്റെ കുറച്ച് ടൈപ്സ് ഉണ്ട്, അതൊരു ഡെഫിനേഷനായിട്ട് ചോദിക്കാനായിട്ട് അങ്ങനെയാണ് കണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം ഓവർ ഫിഷിങ് എന്താ. ഓവർ ഫിഷിംഗ് എന്ന് പറയുമ്പോൾ എന്താ, കൂടുതലായിട്ട് മീനെ പിടിച്ചെടുക്കുന്നു, അതല്ലേ ഓവറായിട്ട് ഫിഷിംഗ് ചെയ്യുവാണ് ഓവർ ഫിഷിംഗ് എന്ന് പറയുമ്പോൾ. ഇനി നമുക്ക് ഡിഫൈൻ ചെയ്യുമ്പോൾ സിംപ്ലി പറയുവാണെങ്കിൽ എന്താ, ഇറ്റ് ഇസ് എ റിമൂവൽ ഓഫ് സ്പീഷീസ് ഓഫ് ഫിഷ് ഫ്രം എ ബോഡി ഓഫ് വാട്ടർ അറ്റ് എ റേറ്റ് ഗ്രേറ്റർ ദാൻ ദാറ്റ് ദ സ്പീഷീസ് ക്യാൻ റീപ്ലെനിഷ് ഇറ്റ്സ് പോപ്പുലേഷൻ നാച്ചുറലി. ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നോ? ഒന്നുകൂടെ നോക്കിയേ. എന്താ ഞാൻ പറഞ്ഞത്? ഇറ്റ് ഇസ് എ റിമൂവൽ ഓഫ് സ്പീഷീസ് ഓഫ് ഫിഷ് ഫ്രം എ ബോഡി ഓഫ് വാട്ടർ. എവിടുന്നെങ്കിലും നമ്മൾ കൂടുതലായിട്ട് മീനെ പിടിച്ചെടുക്കുന്നു. എപ്പോഴാണ് ഈ ഇതിനെ ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്? വെറുതെ മീനെ പിടിക്കുമ്പോൾ അതിനെ ഓവർ ഫിഷിംഗ് എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാണ്? കൂടുതലായിട്ട് മീനെ പിടിക്കുമ്പോഴാണ് അല്ലേ. അപ്പോൾ റിമൂവൽ ഓഫ് സ്പീഷീസ് ഓഫ് ഫിഷ് ഫ്രം എ ബോഡി ഓഫ് വാട്ടർ അറ്റ് എ റേറ്റ് ഗ്രേറ്റർ ദാൻ ദാറ്റ് സ്പീഷീസ് ക്യാൻ റീപ്ലെനിഷ് ഇറ്റ്സ് പോപ്പുലേഷൻ നാച്ചുറലി. അതായത് ആ സ്പീഷീസിന് റീപ്ലെനിഷ് ചെയ്യാനുള്ള സമയം കൊടുക്കാതെ നമ്മൾ കൂടുതലായിട്ട് മീനെ പിടിച്ചെടുക്കുന്നു. റീപ്ലെനിഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ, എപ്പോഴെങ്കിലും ഒരു സ്പീഷീസിൻ്റെ എണ്ണത്തിൽ കുറവ് വരുവാണെങ്കിൽ ബ്രീഡിങ് വഴി അവർ വീണ്ടും ആ എണ്ണം ഒരു ക്യാരിങ് കപ്പാസിറ്റിയുടെ ലെവൽ ആ സ്പീഷീസ് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെ ആ റീപ്ലെനിഷ് ചെയ്യാനുള്ള സമയം നമ്മൾ കൊടുക്കാതെ കൂടുതലായിട്ട് മീനെ പിടിച്ചെടുക്കുക. അതാണ് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഓവർ എക്സ്പ്ലോയിറ്റേഷനെ വേണമെങ്കിൽ നമുക്ക് ഓവർ ഫിഷിംഗ് എന്ന് പറയാം അല്ലേ. അപ്പോൾ ഓവർ ഫിഷിങ്ങിനെ നമ്മൾ വെറുതെ പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു സ്പീഷീസിനെയും അതിന് നാച്ചുറലി അത് റീപ്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ എണ്ണം ഈക്വലൈസ് ചെയ്യാൻ സമയം കൊടുക്കാതെ കൂടുതലായിട്ട് നമ്മളതിനെ പിടിച്ചെടുക്കുകയാണെങ്കിലാണ് നമ്മളതിനെ എന്ത് പറയുന്നത്, ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു രീതിയിലും ഇതിനെ ഡിഫൈൻ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ നോട്ട് നോക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദി ആക്ഷൻ ഓഫ് എക്സേർട്ടിങ് എ ഫിഷിംഗ് പ്രഷർ ബിയോണ്ട് ദി എഗ്രീഡ് ഒപ്റ്റിമം ലെവൽ എന്ന് പറയുമ്പോൾ എന്താ, ഒരു ഒപ്റ്റിമം ലെവലിൽ കൂടുതലായിട്ട് നമ്മൾ ഫിഷിംഗ് പ്രഷർ, അതായത് കൂടുതലായിട്ട് മീനെ പിടിച്ചെടുക്കുന്നു. ഇവിടെയും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ എന്താ, നമ്മുടെ നോട്ടിൽ നോക്കുമ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്, ഇറ്റ് ഈസ് ദി ആക്ഷൻ ഓഫ് എക്സേർട്ടിങ് എ ഫിഷിംഗ് പ്രഷർ ബിയോണ്ട് ദി എഗ്രീഡ് ഒപ്റ്റിമൽ ലെവൽ. ഇപ്പം നമ്മൾ പറയുകയാണ് 10 മീനെ നമുക്ക് ഇവിടുന്ന് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു ഒപ്റ്റിമൽ ലെവലുണ്ട്. പക്ഷേ ഞാൻ കൂടുതൽ ഫിഷിംഗ് പ്രഷർ കൊടുത്തുകൊണ്ട് ഞാനൊരു 100 മീനെ പിടിച്ചെടുക്കുകയാണെങ്കിൽ അതിനെയല്ലേ നമ്മൾ എന്ത് പറയുന്നത്, ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓവർ ഫിഷ് ചെയ്താലുള്ള പ്രശ്നം എന്താ, ഏത് സ്പീഷീസിനെയാണോ നമ്മൾ കൂടുതൽ പിടിച്ചെടുക്കുന്നത് അത് അണ്ടർ പോപ്പുലേറ്റഡ് ആയിട്ട് മാറും അല്ലേ. ആ ഏരിയയിൽ ഇതിൻ്റെ എണ്ണം കുറയും. മറ്റൊരു രീതിയിൽ പറയുവാണെങ്കിൽ റിസോഴ്സ് ഡിപ്ലീഷൻ എന്ന് പറയാം അല്ലേ. അല്ലെങ്കിൽ ബയോളജിക്കൽ ഗ്രോത്ത് റേറ്റ് കുറയുന്നു. ആ സ്പീഷീസ് ഏതാണോ അതിൻ്റെ ഗ്രോത്ത് റേറ്റ് കുറയുന്നു, ബയോമാസിൻ്റെ ലെവൽ കുറയുന്നു. ബയോമാസിൻ്റെ ലെവൽ കുറയാന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ എണ്ണം കുറയുന്നു. ഇങ്ങനെ പല പല ഫോമിൽ പറയാമെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ സ്പീഷീസ് ആ ഏരിയയിൽ അണ്ടർ പോപ്പുലേറ്റഡ് ആയിട്ട് പോകുന്നു. കിട്ടുന്നുണ്ടോ? ഇനി ഇത് എവിടെ നടക്കും ഓവർ ഫിഷിങ്? നമുക്കിപ്പം ഫ്രഷ് വാട്ടറിൽ മാത്രമേ നടക്കുള്ളൂ, മറൈനിൽ മാത്രമേ നടക്കുള്ളൂ, അങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അല്ലേ. ഏത് സൈസിലുള്ള വാട്ടർ ബോഡീസിലും എന്ത് സംഭവിക്കാം, ഓവർ ഫിഷിങ് സംഭവിക്കാം. അപ്പോൾ എന്തൊക്കെ മനസ്സിലായി, ഓവർ ഫിഷിങ് എന്താണെന്ന് മനസ്സിലായി. 2 ഡെഫിനേഷൻ ഓർക്കുന്നുണ്ടോ? ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് റിമൂവൽ ഓഫ് സ്പീഷീസ് ഓഫ് ഫിഷ് ഫ്രം എ ബോഡി ഓഫ് വാട്ടർ അറ്റ് എ റേറ്റ് ഗ്രേറ്റർ ദാൻ ദാറ്റ് ദ സ്പീഷീസ് ക്യാൻ റീപ്ലെനിഷ് ഇറ്റ്സ് നാച്ചുറൽ പോപ്പുലേഷൻ. രണ്ടാമത്തെ ഡെഫിനേഷൻ നമ്മുടെ നോട്ടിനകത്തുണ്ട്. എന്തായിരുന്നു? ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദി ആക്ഷൻ ഓഫ് എക്സേർട്ടിങ് എ ഫിഷിംഗ് പ്രഷർ ബിയോണ്ട് ദി എഗ്രീഡ് ഒപ്റ്റിമൽ ലെവൽ. ഓവർ ഫിഷിംഗ് കൊണ്ട് എന്നാ പ്രശ്നം ഉണ്ടാകുന്നത്? റിസോഴ്സ് ഡിപ്ലേഷൻ, അല്ലെങ്കിൽ ബയോമാസിൻ്റെ എന്താണ് റെഡ്യൂസ്ഡ് ബയോമാസ് ലെവൽ, അല്ലെങ്കിൽ ബയോളജിക്കൽ ഗ്രോത്ത് റേറ്റ്, പോപ്പുലേഷൻ്റെ ബയോളജിക്കൽ ഗ്രോത്ത് റേറ്റ് കുറയുന്നു. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇനിയും ഓവർ ഫിഷിങ്ങിന് ഒരു ടൈപ്സ് ഉണ്ട്. പലതരത്തിൽ ഓവർ ഫിഷിങ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. അതാണ് ഗ്രോത്ത് ഓവർ ഫിഷിങ്, റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിങ്ങും എക്കോസിസ്റ്റം ഓവർ ഫിഷിങ്ങും. ഒന്നാമത്തെയാണ് ഗ്രോത്ത് ഓവർ ഫിഷിംഗ്. ഗ്രോത്ത് ഓവർ ഫിഷിംഗ് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാമോ? കുഞ്ഞു മീനുകളെയൊക്കെ നമ്മൾ ഓവർ ഫിഷ് ചെയ്യുവാണെങ്കിൽ അതിനെയാണ് ഗ്രോത്ത് ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ അതിന് അങ്ങനെ പേര് വരാൻ കാര്യം എന്നറിയാമോ? കുഞ്ഞു മീനുകളെയൊക്കെ വളർന്നു കഴിഞ്ഞിട്ട് അതിനെ ഹാർവസ്റ്റബിൾ സൈസ് ആയി കഴിയുമ്പോഴല്ലേ നമ്മൾ പിടിച്ചെടുക്കേണ്ടത്. ഇതിനെ അതിന് സമയം കൊടുക്കുന്നില്ല, ഗ്രോത്തിന് വേണ്ടി സമയം കൊടുക്കുന്നില്ല. ചിലപ്പോൾ നമ്മൾ ഈ എന്താണ് സെലക്റ്റീവ് അല്ലാത്ത ഗിയർ കൊണ്ടുപോകുന്നത് വഴിയോ ഒക്കെ കൊണ്ടാകാം നമ്മൾ പിടിച്ചെടുക്കുമ്പം കുറേ കുഞ്ഞു മീനുകളെയൊക്കെ, ജുവനൈൽസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഫിഷസിനെയൊക്കെ നമുക്ക് കിട്ടുക. അതിനെല്ലാം നമ്മൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ വളരാനുള്ള മീനുകൾ അവിടെ ഇല്ലാതായി പോകും അല്ലേ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിനും മീനുകളൊന്നും ഇല്ലാതായി പോകും. കിട്ടുന്നുണ്ടോ? ഇതിനെയാണ് ഗ്രോത്ത് ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പം ചെറിയ മീനുകളെ പിടിച്ചെടുക്കുന്നത് വഴി, കൂടുതലായിട്ട് പിടിച്ചെടുക്കുന്നത് വഴി പിന്നെ വളരാൻ മീനുകളില്ല, പിന്നെ അപ്പം എന്താ റിസോഴ്സ് ഇല്ലാണ്ടായി പോവല്ലേ ചെയ്യുന്നത്. അതിനെയാണ് ഗ്രോത്ത് ഓവർ ഫിഷിംഗ്. എങ്ങനെ ഇതിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്ന് ചോദിച്ചാൽ, നമ്മൾ ഏത് സ്പീഷീസിനെയാണോ പിടിക്കാൻ പോകുന്നത് അതിൻ്റെ ഒപ്റ്റിമം മെഷ് സൈസിലുള്ള ഗിയർ കൊണ്ടുപോയാൽ പോരെ.
അല്ലേ? അപ്പോൾ അതാ നമ്മൾ നേരത്തെ പറഞ്ഞേ, ഗ്രോത്ത് ഓവർ ഫിഷിംഗ് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ പുവർ ഗിയർ സെലക്ടിവിറ്റിയാ, അല്ലേ? കാര്യം നമ്മൾ ഏത് സ്പീഷീസിനെയാണോ നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ മാക്സിമം സൈസ് അറ്റൈൻ ചെയ്യുമ്പോൾ അതിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന പോലെ മെഡ് സൈസിലുള്ള ഗിയർ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ആ റിക്വയർഡ് സൈസിലുള്ള ഫിഷസിനെ മാത്രമല്ലേ കിട്ടുള്ളൂ, അല്ലേ? ഇപ്പോൾ വലിയ ഫിഷിനെ വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം വലിയ സൈസിലൊക്കെയുള്ള മെഡ് സൈസിലുള്ള ഗിയറൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ കുഞ്ഞു മീനുകളൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമല്ലേ? അപ്പോൾ എങ്ങനെ ഈ ഗ്രോത്ത് ഓവർ ഫിഷിംഗ് ഓവർകം ചെയ്യാം എന്ന് ചോദിച്ചാൽ റൈറ്റ് ഗിയർ സെലക്ടിവിറ്റി, അല്ലെ? നല്ല രീതിയിലുള്ള മിഡ് സൈസിലുള്ള ഗിയർ സെലക്ട് ചെയ്തുകൊണ്ട് പോയാൽ മതി. ഇനി എന്തുകൊണ്ട് ഓവർ ഫിഷിംഗ് ഉണ്ടാവും, ഗ്രോത്ത് ഓവർ ഫിഷിംഗ് ഉണ്ടാവുന്നു ചോദിച്ചാൽ പുവർ ഗിയർ സെലക്ടിവിറ്റി ആണെന്നും കൂടെ പറഞ്ഞേക്കുക. ഓക്കെ, ഇതാണ് ഗ്രോത്ത് ഓവർ ഫിഷിംഗ് എന്ന് ഓർക്കുക. വളരാൻ സമയം കൊടുക്കുന്നില്ല, അതിനപ്പുറം നമ്മൾ പിടിച്ചെടുത്തോണ്ട് പോകുന്നു. അപ്പൊ ആരെയാ പിടിച്ചെടുക്കുന്നത്? കുഞ്ഞു മീനുകളെ പിടിച്ചെടുക്കുന്നു. ഇനി അടുത്തതാണ് റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. റിക്രൂട്ട് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറയുന്നത് കുഞ്ഞുങ്ങളെന്നാണ് കേട്ടോ. റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിംഗ് എന്ന് പറയുമ്പോൾ സാധാരണ എപ്പോഴും ഒരു നാച്ചുറൽ പോപ്പുലേഷനിൽ റിക്രൂട്ട്മെന്റ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ബ്രീഡിങ് വഴി, അല്ലേ? അപ്പോൾ ബ്രീഡിങ്ങിനെ നമ്മൾ തടസ്സപ്പെടുത്തുന്നു. ബ്രീഡിങ്ങിനെ തടസ്സപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എന്താ, മെച്യൂർ ആയിട്ടുള്ള അഡൽട്ട് പോപ്പുലേഷനെ നമ്മൾ ഓവർ ഫിഷ് ചെയ്യുവാണെങ്കിൽ, ഒരുപാട് പിടിച്ചെടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ എന്താ, മെച്യൂർ ആയിട്ടുള്ള അഡൽട്ട് പോപ്പുലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്തടുത്ത ജനറേഷൻ ഉണ്ടാകുള്ളൂ. അപ്പൊ മെച്യൂർ അഡൽട്ടിനെയൊക്കെ നമ്മൾ ഈ സ്പോണിങ് ബയോമാസിനെ നമ്മൾ പിടിച്ചെടുത്തോണ്ട് പോവുകയാണെങ്കിൽ അടുത്ത ജനറേഷൻ ഉണ്ടാവുമോ? ഇല്ല. അവിടെ റിക്രൂട്ട്മെന്റ് ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിംഗ് എന്ന് പറയുമ്പോൾ ഒരു നാച്ചുറൽ പോപ്പുലേഷനകത്തിനും സ്പോണിംഗ് ബയോമാസിനെ നമ്മൾ ഓവർ ഫിഷിംഗ് ചെയ്യുവാണെങ്കിൽ അപ്പോഴുണ്ടാകുന്നതാണ് എന്ത്, റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പൊ റിക്രൂട്ട്മെന്റിനെ നമ്മൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഓവർ ഫിഷിംഗ് ചെയ്യുവാണ്. ഗ്രോത്ത് ഓവർ ഫിഷിംഗ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു, ഗ്രോത്തിനെ തടസ്സപ്പെടുത്തി. അപ്പൊ ഗ്രോത്തിനെ തടസ്സപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോകണമായിരുന്നു. റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിംഗ് എന്ന് പറയുമ്പോൾ റിക്രൂട്ട്മെന്റിനെ നമ്മൾ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ റിക്രൂട്ട്മെന്റിനെ തടസ്സപ്പെടുത്തണമെങ്കിൽ ബ്രീഡിങ്ങിനെ തടസ്സപ്പെടുത്തണം. ബ്രീഡിങ്ങിനെ തടസ്സപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ബ്രീഡേഴ്സിനെ അല്ലെങ്കിൽ സ്പോണിംഗ് ബയോമാസിനെ അല്ലെങ്കിൽ മെച്യൂർ ആയിട്ടുള്ള അഡൽട്ട് പോപ്പുലേഷനെ നമ്മൾ ഓവർ ഫിഷിംഗ് ചെയ്യണം. ഇതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം ഈ റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിങ്? നിങ്ങൾ ഈ ട്രോൾ ബാൻ ഒക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലേ? അതായത് ഇവരുടെ ഈ സ്പോണിങ് പീരീഡിൽ ബാൻ ചെയ്യും, അല്ലേ? ഫിഷിംഗ് ബാൻ ചെയ്യും. ഈ ട്രോൾ ബാൻ എന്ന് പറയുമ്പോൾ ട്രോളിംഗ് ഒക്കെ ബാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ബാനിങ് പീരീഡുകൾ അല്ലെങ്കിൽ ചില മിനിമം സൈസ് ലിമിറ്റുകൾ വെക്കുക. അതുപോലെ തന്നെ ഈ ബ്രീഡിംഗ് ടൈമിലുള്ള ഫിഷിംഗ് ഒക്കെ കൺട്രോൾ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ നമുക്ക് റിക്രൂട്ട്മെന്റ് ഓവർ ഫിഷിംഗ് കൺട്രോളബിൾ ആയിട്ട് വെക്കാൻ പറ്റും. മനസ്സിലാവുന്നു? എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബാനിങ് പീരീഡ് ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ് വെക്കുന്നത്? ഇവരെല്ലാം ഈ എന്താണ് അഡൽട്ട് മെച്യൂർ ആയിട്ടുള്ള അഡൽട്ട് സ്പീഷീസുകൾ ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ വന്ന് ഈ കുഞ്ഞുങ്ങൾ വലുതാകുമ്പോഴാണ് പിന്നെ അടുത്തത് നമ്മൾ പിടിക്കാൻ പോകുന്നത് ഇവരെയൊക്കെ, അല്ലേ? അപ്പോൾ അങ്ങനെ ആ ഒരു റീപ്ലനിഷ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒരു ടൈം നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതാണ് അതിന്റെ കൺട്രോൾ മെഷറിൽ വരുന്നത് കേട്ടോ. ഇനി അടുത്തതാണ് ഇക്കോസിസ്റ്റം ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇക്കോസിസ്റ്റം ഓവർ ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ, ഓവർ ഫിഷിംഗ് കൊണ്ട് ഇക്കോസിസ്റ്റത്തിന്റെ ബാലൻസ് പോവുകയാണെങ്കിൽ, ഇക്കോസിസ്റ്റം ഓൾട്ടേർഡ് ആയി പോവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഇക്കോസിസ്റ്റം ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും, എല്ലാ ഇക്കോസിസ്റ്റവും ഈ ഫുഡ് ആൻഡ് ഫീഡിങ് ഒരു ഫുഡ് ചെയിനിന്റെ ഒരു ലെവലിൽ ബാലൻസ്ഡ് ആയി പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ എക്സാമ്പിളായിട്ട് നിങ്ങൾ ഈ ടൈഗറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും, കടുവകളെ കുറിച്ച്. എപ്പോഴും കടുവകളുള്ള കാടുകൾ വളരെ പച്ചപ്പുള്ള കാടുകളായിരിക്കും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാര്യം എന്താ, അപ്പൊ നമ്മൾ പെട്ടെന്ന് ഓർക്കും, അയ്യോ കടുവകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കാർണിവോഴ്സ് ആണ്, അപ്പൊ അവരുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പച്ചപ്പ് എങ്ങനെയാണ് കാടിന് വരുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ ഓരോ പോപ്പുലേഷന്റെയും ബാലൻസിങ് ആണ്. അതായത് എപ്പോഴും ഒരു കീ സ്റ്റോൺ സ്പീഷീസ് ഒരു എക്കോസിസ്റ്റത്തിൽ കാണും. ഇപ്പൊ നമ്മളൊരു ടെറസ്ട്രിയൽ എക്കോസിസ്റ്റത്തിന് എടുക്കുവാണെങ്കിൽ, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞ ടൈഗർ എടുക്കുവാണെങ്കിൽ അതൊരു കീ സ്റ്റോൺ സ്പീഷീസാണ്. ഈ കീ സ്റ്റോൺ സ്പീഷീസ് ആയിരിക്കും ബാക്കി എല്ലാ പോപ്പുലേഷനെയും കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഈ ടൈഗർ എന്ന് പറയുമ്പോൾ അവര് കാർണിവോഴ്സ് അല്ലേ? അപ്പൊ അവര് ഒരുപാട് കാർണിവോഴ്സ് ഉള്ളപ്പോൾ ആ കാട്ടില് ഒരുപാട് ഹെർബിവോഴ്സ് ഉണ്ടാവുമോ? ഇല്ല. ഒരു മാക്സിമം ലിമിറ്റിലേ ഉണ്ടാവുള്ളൂ. ഇനി ഒരു കാട്ടില് ഈ കാർണിവോഴ്സ് കടുവകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഹെർബിവോഴ്സിന്റെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ എന്താ, അവിടുത്തെ ഗ്രാസ് ലാൻഡും ഒക്കെ ഇവര് ഫീഡ് ചെയ്ത് അല്ലെങ്കിൽ മരങ്ങളും ഒക്കെ ഇവര് കഴിച്ചങ്ങ് നശിപ്പിച്ച് കളയുകയല്ലേ. അപ്പൊ അതാ പറയുന്നത്, ഒരു എക്കോസിസ്റ്റത്തിന് എപ്പോഴും ഒരു കീ സ്റ്റോൺ സ്പീഷീസ് കാണും. അവരായിരിക്കും എല്ലാ പോപ്പുലേഷന്റെയും എണ്ണത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നത്. ഇതേ കാര്യം നമ്മൾ അക്വാട്ടിക് എക്കോസിസ്റ്റത്തിൽ എടുക്കുകയാണെങ്കിൽ അവിടെയാണ് ഈ എക്കോസിസ്റ്റം ബാലൻസിങ് പറയുന്നത്. അതായത് നമ്മുടെ ഒരു അക്വാട്ടിക് എക്കോസിസ്റ്റം എടുക്കുകയാണെങ്കിൽ അവിടെ വലിയ പ്രിഡേറ്ററി സ്പീഷീസുകൾ ഉണ്ടായിരിക്കും. അവരാണ് ആ എക്കോസിസ്റ്റത്തിനെ മുഴുവൻ ബാലൻസിങ് ചെയ്ത് നിർത്തുന്നത്. കാരണം അവരുള്ളത് കൊണ്ട് അവര് ബാക്കിയുള്ള താഴോട്ടുള്ള ഓംനിവോഴ്സിനെയും ഹെർബിവോഴ്സും ആയിട്ടുള്ള ചെറിയ ചെറിയ ഫിഷ് സ്പീഷീസുകളുടെ എല്ലാം എണ്ണത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്തും.
ഇനി ഈ പ്രെഡേറ്ററി സ്പീഷീസ് ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ഫൊറേജ് ടൈപ്പ് സ്പീഷീസുകൾ ഉണ്ടല്ലോ, അവരുടെ എണ്ണം കൂടാൻ കാരണമാകും. മനസ്സിലാവുന്നു? അപ്പൊ എന്താ, ആ ഇക്കോസിസ്റ്റത്തിന്റെ ബാലൻസ് ഷിഫ്റ്റ് ആയി പോകും, അല്ലെങ്കിൽ ഓൾട്ടേർഡ് ആയി പോകും. മനസ്സിലാവുന്നു? അതാണ് ഇക്കോസിസ്റ്റം ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സ്പീഷീസിനെ നമ്മൾ കൂടുതലായിട്ട് പിടിക്കുന്ന കൊണ്ട് ഇക്കോസിസ്റ്റത്തിന്റെ ബാലൻസ് ഓൾട്ടേർഡ് ആയി പോവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഇക്കോസിസ്റ്റം ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ടൈഗറിനെ പെട്ടെന്ന് ഓർത്താൽ മതി, അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അതേ കണ്ടീഷൻ നമ്മുടെ ഈ ഒരു അക്വാറ്റിക് ഇക്കോസിസ്റ്റത്തിൽ വരുവാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ കാട്ടില് മുഴുവൻ കടുവകളെ നമ്മൾ പിടിച്ചങ്ങ് കളയുവാണ്, എടുത്ത് കളയുവാണ് എങ്കിൽ ആ കാട്ടിൽ പിന്നെ കടുവകളില്ല, അല്ലെ? മെയിൻ ആയിട്ടുള്ള ആളില്ല. അപ്പോൾ ബാക്കിയുള്ള ഈ മാനുകളും അല്ലെങ്കിൽ ബാക്കിയുള്ള ഹെർബിവോഴ്സ് ഇല്ലേ, അവരുടെ എണ്ണം കൂടും. അങ്ങനെ കൂടുമ്പോൾ ആ കാടിന്റെ നാച്ചുറൽ വെജിറ്റേഷൻ മുഴുവൻ ഇവരൊക്കെ നശിപ്പിച്ചു കളയും, അല്ലെ? അപ്പൊ എന്താ, ആ എക്കോസിസ്റ്റം ഓൾട്ടേർഡ് ആയി പോയി. പക്ഷേ ആ ടൈഗർ അവിടെ ഉണ്ടെങ്കിൽ അവര് ഈ ഹെർബിവോഴ്സിന്റെ എണ്ണം കൂടാതെ, കാരണം അവര് കഴിച്ചോളൂല്ലോ, അല്ലെ? ഒരു പ്രൊഡേഷ്യസ് അല്ലേ, അപ്പോൾ അവര് ആ ഹെർബിവോഴ്സുകളുടെ എല്ലാം എണ്ണം ഈക്വലൈസ് ചെയ്ത് ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തും. മനസ്സിലാവുന്നു? അത് പെട്ടെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഈ ഇക്കോ സിസ്റ്റം ഓവർ ഫിഷിങ് നമുക്ക് മനസ്സിലാവും. ഇതേ കാര്യം ഫിഷസിന്റെ കേസിലും ഉണ്ട്. മനസ്സിലാവുന്നു? അതാണ് ഇക്കോ സിസ്റ്റം. അപ്പോൾ ഏതെങ്കിലും ഒരു ഇപ്പൊ നമ്മൾ കൂടുതലായിട്ട് പിടിക്കുന്നത് ഇതുപോലെയുള്ള പ്രൊഡേറ്ററി സ്പീഷീസുകളെയാണ്, അതല്ലെങ്കിൽ കാർണിവോർ സ്പീഷീസുകളെ കൂടുതലായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെറിയ ചെറിയ മീനുകളുടെ എണ്ണം കൂടും. അപ്പൊ എക്കോസിസ്റ്റം ഓൾട്ടേർഡ് ആയി പോയി, ബാലൻസ് ഓൾട്ടേർഡ് ആയി പോയി. അങ്ങനെ ഉണ്ടാകുന്ന ഓവർ ഫിഷിംഗ് ആണ് ഇക്കോസിസ്റ്റം ഓവർ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇനി ഓവർ ഫിഷിങ്ങിനെ എങ്ങനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം, കൺട്രോൾ മെഷേഴ്സ് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ നോക്കുക. ഒന്നെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള മിഡ് സൈസിലുള്ള ഫിഷിംഗ് ഗിയറുകൾ വെച്ചിട്ട് ഫിഷിംഗ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം ഫിഷിംഗ് എഫേർട്ട്, അതായത് കൂടുതൽ ഞാൻ ഒരുപാട് എനിക്കൊരു 10 ഫിഷിംഗ് വെസലുണ്ട്, ആ 10 ഫിഷിംഗ് വെസലുമായിട്ട് ഞാൻ പോയി നിറയെ മീനെ പിടിച്ചെടുക്കുവാണെങ്കിലും ഓവർ ഫിഷിംഗ് ആയി പോത്തില്ലേ, അല്ലേ? അപ്പൊ റിക്വയർഡ് മെഡ് സൈസ് ഒക്കെയാണ് എനിക്ക്, അതായത് കറക്റ്റ് ആയിട്ടുള്ള മെഡ് സൈസിലൊക്കെയാണ്. പക്ഷെ എന്റെ 10 വെസലുമായിട്ട് ഞാൻ പോവാണ് മീനെ പിടിച്ചെടുക്കാൻ. ഓക്കെ, അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാലും അത് പ്രശ്നമാവും, അല്ലെ? ഓവർ ഫിഷിംഗ് ആയി പോകും. അപ്പോൾ ഫിഷിംഗ് എഫേർട്ടിനെയും കൺട്രോൾ ചെയ്യാം. അപ്പൊ രണ്ട് രീതിയിൽ എങ്ങനെയാ ഈ ഓവർ ഫിഷിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നത്? ഒന്ന്, കൃത്യമായ മെഡ് സൈസിലുള്ള ഗിയർ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ഫിഷിംഗ് എഫേർട്ടിനെ കൺട്രോൾ ചെയ്യുക. എങ്ങനെയാ ഫിഷിംഗ് എഫേർട്ടിനെ കൺട്രോൾ ചെയ്യുന്നത്? അതായത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഒരുപാട് വെസൽസ്, ഒരു സ്ഥലത്ത് ഒരുപാട് വെസൽ എൻ്റർ ചെയ്യുന്നതും റെസ്ട്രിക്ട് ചെയ്യുക, അവർ ഫിഷിംഗ് ചെയ്യുന്നതും റെസ്ട്രിക്ട് ചെയ്യുക. രണ്ടാമതായിട്ട് ക്വാട്ടാസ് എന്ന് പറയും, അതായത് കോട്ടകളുണ്ട്. അതായത് ഒരു പീരീഡിൽ ഇത്ര മീനുകളെ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു ക്വാണ്ടിറ്റി ലിമിറ്റുകൾ വെക്കുക. മനസ്സിലാവുന്ന, അതിനെ ക്വാട്ടകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ക്വാട്ടാസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇത്ര സമയത്ത് അല്ലെങ്കിൽ ഇന്ന പീരീഡിൽ ഇത്ര ലിമിറ്റിൽ മാത്രമേ മീനുകളെ പിടിക്കാവൂ. ഇപ്പൊ ഫിഷിംഗ് വെസലുകൾ വന്നോട്ടെ, പക്ഷെ ഓരോ ഫിഷിംഗ് വെസലിനും കൃത്യമായ ലിമിറ്റ് വെക്കുക, ക്വാട്ടകൾ വെക്കുക. കിട്ടുന്നുണ്ടോ? ഇനി ചില സമയങ്ങളിൽ നമ്മൾ ട്രോൾ ബാൻ ഒക്കെ പറഞ്ഞല്ലോ, അല്ലേ? ഇപ്പൊ ബ്രീഡിംഗ് സീസണിലൊക്കെ നമ്മൾ ഫിഷിംഗ് കംപ്ലീറ്റ്ലി നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്, അല്ലേ? അങ്ങനെ ചില സീസണുകളിൽ ഫിഷിംഗ് റെസ്ട്രിക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചില ഏരിയാസ് ഒരുപാട് ബയോഡൈവേഴ്സിറ്റി ഡിപ്ലീറ്റഡ് ആയി പോകുന്ന ഏരിയാസിലൊക്കെ വീണ്ടും ഫിഷിങ്ങിനൊക്കെ അനുവദിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ചില ഏരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഈ ബയോഡൈവേഴ്സിറ്റി ഡിപ്ലീറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഏരിയാസ് ഉണ്ടെങ്കിൽ അവിടുത്തെയൊക്കെ ഫിഷിങ് പ്രൊഹിബിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചില സീസണുകളിലും ഫിഷിങ് പ്രൊഹിബിറ്റ് ചെയ്യുക. മറ്റൊരു കാര്യം എന്താ, ഏജ് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഇത്ര സൈസിലുള്ള ഫിഷസിനെ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള ഒരു സൈസ് ലിമിറ്റ് അല്ലെങ്കിൽ ഒരു ഏജ് ലിമിറ്റ് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓവർ ഫിഷിങ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ അൺക്ലോസ് നമ്മൾ പഠിച്ചായിരുന്നല്ലേ, യുണൈറ്റഡ് നേഷൻ കൺവെൻഷൻ ഓഫ് ലോ ഓഫ് സീ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രീറ്റി ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അവര് ഓവർ ഫിഷിങ്ങിനെ കുറിച്ച് ഡിഫൈൻ ചെയ്യുന്ന കുറെ അവരുടെ ആർട്ടിക്കിൾസ് ഉണ്ട്. അതാണ് അടുത്തത് കൊടുത്തിരിക്കുന്നത്. അതായത് ആർട്ടിക്കിൾ 61, 62, 65 ഇത് മൂന്നിലും ഓവർ ഫിഷിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതില് ആർട്ടിക്കിൾ 62 പറഞ്ഞിരിക്കുന്നത് എല്ലാ കോസ്റ്റൽ സ്റ്റേറ്റിന്റെയും എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണില്ലേ, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ആർട്ടിക്കിൾ 62 പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആർട്ടിക്കിൾ 61 പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോ, പക്ഷെ വിത്തൗട്ട് എനി ത്രെട്ടനിങ് എന്നാ പറയുന്നത്. അതായത് ആ ഒരു ഏരിയനെ നിങ്ങൾ ഓവർ എക്സ്പ്ലോയിറ്റ് ചെയ്യാതെ വേണം ഉപയോഗിക്കാൻ എന്നാണ് ആർട്ടിക്കിൾ 61. അപ്പൊ ആർട്ടിക്കിൾ 61 എന്ന് പറയുന്നത് ഓവർ എക്സ്പ്ലോയിറ്റേഷനെ റെസ്ട്രിക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഓവർ ഫിഷിങ്ങിനെ റെസ്ട്രിക്ട് ചെയ്യുക എന്നുള്ളതാണ് ആർട്ടിക്കിൾ 61 പറയുന്നത്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 65 പറയുന്നത് എല്ലാ കോസ്റ്റൽ സ്റ്റേറ്റിനും അവരുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിൽ പരിധിയിൽ വരുന്ന മറൈൻ മാമൽസ് ഉണ്ടല്ലോ, ആ മറൈൻ മാമൽസ്
ഓവർ എക്സ്പ്ലോയിറ്റ് ആയി പോവുകയാണെങ്കിൽ അതിനെ പ്രൊഹിബിറ്റ് ചെയ്യുകയും അതിൻ്റെ എണ്ണത്തിനെ ലിമിറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അതിനെ റീപ്ലനിഷ് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടത് ആരാ? ഈ കോസ്റ്റൽ സ്റ്റേറ്റുകളാണ്. ആ കോസ്റ്റൽ സ്റ്റേറ്റുകൾക്കാണ് അതിനുള്ള റൈറ്റ്സ് ഉള്ളത് എന്നാണ് ആർട്ടിക്കിൾ 65 പറയുന്നത്. അപ്പോൾ ഇതിൽ ഡയറക്റ്റ് ആയിട്ട് ഓവർ എക്സ്പ്ലോയിറ്റേഷനെ പ്രിവെൻറ്റ് ചെയ്യുക എന്ന് പറയുന്ന ആർട്ടിക്കിൾ 61 ആണ്. ആർട്ടിക്കിൾ 62 പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ, അല്ലെങ്കിൽ മാക്സിമം എന്ന് പറയാൻ പറ്റില്ല, ഒപ്റ്റിമം യൂട്ടിലൈസ് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 61 പറയുന്നത് നിങ്ങൾ ഒപ്റ്റിമം യൂട്ടിലൈസ് ചെയ്തോളൂ, പക്ഷെ അതൊരിക്കലും ഓവർ എക്സ്പ്ലോയിറ്റേഷൻ ആകരുത്. ഒപ്റ്റിമം യൂട്ടിലൈസ് ചെയ്താലും ഈ സ്പീഷീസുകൾക്കൊക്കെ റീപ്ലെനിഷ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കണം എന്നാണ് ആർട്ടിക്കിൾ 61 പറയുന്നത്. ആർട്ടിക്കിൾ 65 പറയുന്നത് എന്താ? മറൈൻ മാമൽസിനെ ഓവർ എക്സ്പ്ലോയിറ്റ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ തന്നെ അതിനെ എന്താണ് റീസ്റ്റോർ ചെയ്യാനുള്ളത് അല്ലെങ്കിൽ അങ്ങനെ ഓവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതിനെ പ്രൊഹിബിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള റൈറ്റ്സ് ആർക്കാ ഉള്ളത്? കോസ്റ്റൽ സ്റ്റേറ്റിനാണ് എന്നാണ് ആർട്ടിക്കിൾ 65 പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു ടേമാണ് യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുന്നത്. യൂമെട്രിക് ഫിഷിംഗ് എന്താന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ കൃത്യമായ സൈസിലുള്ള അല്ലെങ്കിൽ കൃത്യമായ ഏജ് കോമ്പോസിഷനുള്ള മീനുകളെ പിടിച്ചെടുക്കുകയാണെങ്കിൽ അതിനെയാണ് യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? നിങ്ങളെപ്പോഴും ഈ മെട്രിക് എന്നൊക്കെ പറയുമ്പോൾ ഒരു അളവ് എന്നൊക്കെയല്ലേ അർത്ഥമാക്കുന്നത്. യൂമെട്രിക് എന്ന് പറയുമ്പോൾ കൃത്യമായ കണക്കനുസരിച്ചിട്ടുള്ള എന്നല്ലേ അർത്ഥമാക്കുന്നത്. അപ്പോൾ യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള സൈസിലുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഏജ് കോമ്പോസിഷനിലുള്ള മീനുകളെ പിടിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? ഈ ഓവർ ഫിഷിങ്ങിൻ്റെ ഒരു റെഗുലേറ്ററി മെഷറാണ് ഈ യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇതൊരു സ്കീമാണെന്ന് വേണമെങ്കിൽ പറയാം, ഒരു പ്ലാൻ ആണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ യൂമെട്രിക് ഫിഷിംഗ് എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു സ്കീമാണെന്നോ അല്ലെങ്കിൽ ഒരു പ്ലാൻ ആണെന്നോ ഒക്കെ പറയാൻ പറ്റുള്ളൂ. എന്താ ഇതുവഴി ഉദ്ദേശിക്കുന്നത്? കൃത്യമായ ഏജ് കോമ്പോസിഷനുള്ള, അതായത് കുഞ്ഞുങ്ങളെയും പിടിക്കാൻ പാടില്ല, ബ്രീഡിംഗ് ആയിട്ടുള്ള ബ്രൂഡേഴ്സിനെയും പിടിക്കാൻ പാടില്ല. അപ്പോൾ കൃത്യമായ ഒരു സൈസിലുള്ള മീനുകളെ പിടിക്കാൻ എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ കൃത്യമായ ഏജ് ഗ്രൂപ്പിലുള്ള മീനുകളെ പിടിക്കാൻ എന്തൊക്കെ ചെയ്യാം, ഇതാണ് യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുന്നത്. കിട്ടുന്നുണ്ടോ? കൃത്യമായ ഏജ് കോമ്പോസിഷനുള്ള മീനുകളെ പിടിച്ചെടുക്കുന്നു. അത്രയേ ഉള്ളൂ കോൺസെപ്റ്റ് ഓഫ് യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുന്നത്. പക്ഷേ യൂമെട്രിക് ഫിഷിംഗ് നമ്മൾ ചെയ്യുന്നത് നമ്മളിങ്ങനെ വിചാരിക്കുകയാണ്, നമുക്കൊരു 15 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള മീനുകളെ പിടിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ കടലിലോട്ട് പോവാണ്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള വാട്ടർ ബോഡിയിലോട്ട് പോവാണ്. എങ്ങനെയാണ് പിടിക്കുന്നത്? ഒരു കൃത്യമായ സൈസിലുള്ള മീനുകളെ പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് കാര്യങ്ങൾ അതിൽ നമ്മൾ ഓർത്തിരിക്കണം. ഒന്ന് മെഷ് സൈസ്, രണ്ടാമത്തേത് ഫിഷിംഗ് എഫേർട്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് യൂമെട്രിക് ഫിഷിംഗ് എന്നുള്ള കോൺസെപ്റ്റിനെ പറയാൻ പറ്റുള്ളൂ, അല്ലേ? എന്താ നമ്മൾ യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുമ്പോൾ കൃത്യമായ ഏജ് സൈസിലുള്ള മീനുകളെ പിടിക്കാൻ പോകുന്നു. അപ്പോൾ ഞാനിപ്പോൾ കരുതുകയാണ്, ഞാനൊരു 15 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള മീനുകളെ, ഏതെങ്കിലും ഒരു സ്പീഷീസ് ആയിക്കോട്ടെ, അനബാസ് എന്ന് കരുതുക. അപ്പം ഞാനൊരു ഫ്രഷ് വാട്ടർ ഒരു പോണ്ടിലോട്ട് പോവാണ്, 15 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള അനബാസിനെ മാത്രമേ ഞാൻ പിടിക്കുള്ളൂ എന്ന് പറഞ്ഞ് പോവാണ്. അങ്ങനെ പോയി ചെന്ന് ഞാൻ വെറുതെ ഏതെങ്കിലും ഒരു ഗിയർ വെച്ച് മീനെ പിടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുമോ? ഇല്ല. അപ്പോൾ കൃത്യമായ ഒരു ഏജ് കോമ്പോസിഷനിലുള്ള അല്ലെങ്കിൽ ഒരു സൈസിലുള്ള മീനെ പിടിക്കണമെങ്കിൽ ഒന്ന് ഞാൻ എന്ത് ചെയ്യണം? അതിനനുസരിച്ചിട്ടുള്ള മെഷ് സൈസിലുള്ള ഗിയർ ഉപയോഗിക്കണം. രണ്ടാമത്തേത് എൻ്റെ ഫിഷിംഗ് എഫേർട്ടിൻ്റെ ലെവലും അതായിരിക്കണം, അല്ലേ? അപ്പം യൂമെട്രിക് ഫിഷിംഗ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇൻകോപ്പറേറ്റ് ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളെയാണ്. ഒന്ന് മെഷ് സൈസിനെയും മറ്റേത് ലെവൽ ഓഫ് ഫിഷിംഗ് എഫേർട്ടിനെയും. ഈ യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുന്നത് ഫിഷിംഗ് എഫേർട്ടുമായിട്ട് എന്ത് ബന്ധം എന്ന് നിങ്ങൾക്കൊരു സംശയം വന്നോ? അത് വളരെ എളുപ്പമല്ലേ. എന്താണെന്ന് വെച്ചാൽ യൂമെട്രിക് ഫിഷിംഗ് എന്തിനു വേണ്ടിയിട്ടാണ് വന്നതെന്ന് ചോദിച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊരു കൃത്യമായ സൈസിലുള്ള മീനുകളെ പിടിക്കാനായിട്ട്. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഓവർ ഫിഷിങ്ങിനെ റെഗുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഓവർ ഫിഷിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ വന്നൊരു പ്ലാനാണ് അല്ലെങ്കിൽ ഒരു സ്കീമാണെന്നല്ലേ നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഞാൻ കൃത്യമായ മെഷ് സൈസിലുള്ള ഗിയറൊക്കെ കൊണ്ടുപോയി, പക്ഷേ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഞാൻ മീനെ പിടിക്കുവാണെങ്കിൽ അത് എന്തായി പോകും? ഓവർ ഫിഷിംഗ് ആയി പോകൂലേ? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കൃത്യമായ മെഷ് സൈസിൽ മാത്രം പറയാൻ പറ്റില്ല, ഫിഷിംഗ് എഫേർട്ടിലും വെച്ചിട്ട്, ഫിഷിംഗ് എഫേർട്ടൂടെ ചേർത്തിട്ട് നമുക്ക് യൂമെട്രിക് ഫിഷിങ്ങിനെ പറയാൻ പറ്റുള്ളൂ, ഡിഫൈൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. കിട്ടുന്നുണ്ടോ? മെഷ് സൈസിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചിട്ട് നമ്മൾ ഫിഷറി മാനേജ്മെൻറ്റ് നടത്തുവാണെങ്കിൽ അതിനെ നമ്മൾ യൂമെട്രിക് മാനേജ്മെൻറ്റ് എന്നാണ് പറയുന്നത്. അതായത് ഫിഷറി മാനേജ്മെൻറ്റ് ബേസ്ഡ് ഓൺ കൺട്രോളിങ് ദ ക്യാച്ച് ത്രൂ അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് മെഷ് സൈസ്. മെഷ് സൈസിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചുകൊണ്ട് നമുക്ക് ക്യാച്ചിനെ കൺട്രോൾ ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ ഫിഷറി മാനേജ് ചെയ്യുവാണെങ്കിൽ ആ മാനേജ്മെൻറ്റിനെ നമ്മൾ യൂമെട്രിക് മാനേജ്മെൻറ്റ് എന്നാണ് പറയുന്നത്.
മറ്റൊരു ടേം കൂടെയുണ്ട്, യൂമെട്രിക് ഈൽഡ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ യൂമെട്രിക് ഫിഷിംഗ് വഴി കിട്ടുന്ന ഈൽഡിനെയാണ് നമ്മൾ യൂമെട്രിക് ഈൽഡ് എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യും? അതായത് ദ ഈൽഡ് ഓഫ് ഫിഷ് റിസൾട്ടിങ് ഫ്രം കോമ്പിനേഷൻ ഓഫ് വേരിയസ് മെഴ്സൈസ് ആൻഡ് ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് ഫിഷിംഗ് എഫേർട്ട് ഈസ് കോൾഡ് യൂമെട്രിക് ഈൽഡ്. പറഞ്ഞത് മനസ്സിലാകും. അതായത് യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വെച്ചാൽ, ഒന്നെന്ന് പറയുന്നത് ഫിഷിംഗ് മെഴ്സൈസും റിക്വയർഡ് മെഴ്സൈസും പിന്നെ ഫിഷിംഗ് എഫേർട്ടും. അപ്പം ഒരു കൃത്യമായ മെഴ്സൈസിൽ നമ്മൾ ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് ഫിഷിംഗ് എഫേർട്ട് ഇട്ടുകൊണ്ട് നമ്മൾ പിടിച്ച് കിട്ടുന്ന ഈൽഡിനെയാണ് നമ്മൾ യൂമെട്രിക് ഈൽഡ് എന്ന് പറയുന്നത്. ആ ഫിഷിങ്ങിനെ നമ്മൾ യൂമെട്രിക് ഫിഷിംഗ് എന്ന് പറഞ്ഞത് അല്ലേ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഈൽഡിനെ നമുക്ക് യൂമെട്രിക് ഈൽഡ് എന്ന് പറയാം.